प्रत्येक साचर्यमालय उदास पकड़ुवान ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവര പ്രസാദം നമുക്ക് നൽകുന്നതിനായി ഈശോ സ്ഥാപിച്ചതും സഭയെ ഏൽപ്പിച്ചതുമായ കാണപ്പെടുന്ന അടയാളമാണ് കുദാശ പിന്നെ ഏഴ് കുദാശകൾ ഉണ്ട് എന്നും അവ ഏതൊക്കെയാണെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ കുദാശകളെ എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത് എന്നാണ് ഈ ഏഴ് കുദാശകളിൽ നിങ്ങൾ ഏതൊക്കെ കുദാശകൾ സ്വീകരിച്ചിട്ടുണ്ടോ ഏത് കുദാശയാണ് സ്വീകരിച്ചിരിക്കുന്നത് അതെ ജ്ഞാനസ്നാനം ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോ വ്യക്തിയും യേശുക്രിസ്തുവിന്റേതാണ് അഥവാ സഭയുടേതാണ് സഭ എന്നാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു ആദി മാതാപിതാക്കൾ പാപം ചെയ്തതുമൂലം ദൈവിക ജീവൻ നഷ്ടമായി ഏത് പാപമാണ് അവർ ചെയ്തത് അനുസരണക്കേട് കാണിച്ചു ആദി മാതാപിതാക്കളുടെ പാപം മൂലം ഉണ്ടായതാണ് ജന്മപാപം ജ്ഞാനസ്ഥാനം എന്ന ഉദാശയിലൂടെ നാം ദൈവത്തിന്റെ മക്കളും തിരുസഭയിലെ അംഗങ്ങളും ജന്മപാപം ഇല്ലാത്തവരുമായി മാറുന്നു നിങ്ങൾ ചെടികൾ നട്ടു വളർത്തിയിട്ടുണ്ടോ ഒരു വിത്ത് കുഴിച്ചിട്ട ശേഷം അവയ്ക്ക് ആവശ്യമായ വെള്ളവും വളവും നൽകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും അത് ഉണങ്ങിപ്പോ അതുപോലെ നിത്യജീവനിലേക്ക് വളരാൻ ആവശ്യമായ പോഷകം ലഭിക്കുന്നത് ജ്ഞാനസ്നാനം എന്ന കുദാശ വഴിയാണ് മക്കളെ രണ്ടാമത്തെ കുദാശ ഏതാണ് സ്ഥൈര്യലേപനം സ്ഥൈര്യലേപനം എന്ന വാക്കിന്റെ അർത്ഥം ബലപ്പെടുത്തൽ എന്നാണ് ഈ കുദാശയിലൂടെ പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിക്കുന്നു ആത്മാവിന്റെ നിറവ് നമ്മിലുണ്ടാവുന്നു കൂടാതെ ബലമുള്ള വിശ്വാസമുള്ള ഉറപ്പുള്ള നല്ല പടയാളികളായി നാം മാറുന്നു മൂന്നാമത്തെ കുദാശയാണ് കുർബാന അഥവാ ദിവ്യകാരുണ്യം യേശു ക്രിസ്തു തന്റെ ശരീരരക്തങ്ങൾ തന്നെ തന്നെ നൽകുന്ന കുദാശയാണ് കുർബാന യേശു തന്റെ ശരീരരക്തങ്ങൾ തന്നെ തന്നെ നൽകുന്നു യേശുവെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മിൽ ജീവൻ ഉണ്ടാകുന്നു നിങ്ങൾ വിവാഹത്തിൽ പങ്കെടുത്തിട്ടില്ലേ നമ്മൾ എല്ലാവരും നല്ല രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ട് മാത്രമേ നമ്മൾ മടങ്ങി വരാറുള്ളൂ അതുപോലെ ഈശോ നൽകുന്ന ആത്മീയ വിരുന്നാണ് വിശുദ്ധ കുർബാന നമുക്കൊരു അസുഖം വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോട് നമ്മുടെ അസുഖത്തെ പറ്റി വിശദമായി സംസാരിക്കും പാപം പ്രധാനമായി നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്ന രോഗമാണ് പാപം ചെയ്യുമ്പോൾ നാം ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നും അകലുന്നു ഇതിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് നാം ഏത് കുദാശയാണ് സ്വീകരിക്കുന്നത് കുമ്പസാരം എന്ന കുദാശ നാം സ്വീകരിക്കുന്നു നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുവാനും നമ്മെ വിശുദ്ധീകരിക്കുവാനും വേണ്ടി ഈശോ സ്ഥാപിച്ച കുദാശയാണ് കുമ്പസാരം ഈശോയ്ക്ക് രോഗികളോട് പ്രത്യേക കാരുണ്യ മാത്സര്യമാണുള്ളത് എല്ലാത്തരം രോഗികളെ സുഖപ്പെടുത്തുന്നതായി നാം ബൈബിളിൽ വായിച്ചിട്ടുണ്ട് രോഗിലേപനം എന്ന കുദാശയിലൂടെ രോഗത്തിൽ നിന്ന് സൗഖ്യം ലഭിക്കുന്നു പിന്നെയോ ഈശോയുടെ പീഡാസഹനങ്ങളിൽ പങ്കുകാരാകുന്നു രോഗങ്ങൾ സഹിക്കുവാനുള്ള കൃപയും
ശക്തിയും ലഭിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വലുതാകുമ്പോൾ ആരായിത്തീരാനാണ് ആഗ്രഹം? ഡോക്ടറോ പൈലറ്റോ? കുഞ്ഞിനാരായിത്തീരാനാണ് ആഗ്രഹം? ആ വൈദികനായിത്തീരുവാനല്ലേ. നല്ല ആഗ്രഹങ്ങളാണല്ലോ, നല്ല കുട്ടികളാണ് എല്ലാവരും. തിരുപ്പെട്ടമെന്ന ഉദാശയുടെ പുരോഹിതൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിക്കുകയും പുരോഹിതനായ യേശു ക്രിസ്തുവിനോട് അനുരൂപപ്പെടുകയും ചെയ്യുന്നു. ഏഴാമത്തെ കുദാശയാണ് വിവാഹം. വിവാഹം എന്ന കുദാശയിലൂടെ ഒരു സ്ത്രീയും പുരുഷനും ദൈവത്തിന്റെയും സഭയുടെയും മുൻപാകെ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ഈ കുദാശയിലേക്ക് പ്രവേശിക്കുന്നു. ഈ ഏഴ് കുദാശകളെ രണ്ടായി തിരിക്കാം. എത്രയായി തിരിക്കാം? രണ്ടായി തിരിക്കാം. ശ്രദ്ധിച്ചു കേൾക്കണേ, ഒരിക്കൽ മാത്രം സ്വീകരിക്കാവുന്ന കുദാശയെന്നും ഒന്നിലധികം പ്രാവശ്യം സ്വീകരിക്കാവുന്ന കുദാശയെന്നും. ഏതൊക്കെയാണ് ഒരിക്കൽ മാത്രം സ്വീകരിക്കാവുന്ന കുദാശകൾ? മാമോദീസ, തൈലേപനം, തിരുപ്പട്ടം. ഈ കുദാശയിലൂടെ പരിശുദ്ധാത്മാവിന്റെ മായാത്ത മുദ്ര അഥവാ അടയാളം നമ്മുടെ ആത്മാവിൽ എന്നേക്കുമായി പതിയുന്നു. അതുകൊണ്ടാണ് ഈ കുദാശയെ ഒരിക്കൽ മാത്രം സ്വീകരിക്കാവുന്ന കുദാശ എന്ന് പറയുന്നത്. കുർബാന, കുംഭസാരം, രോഗീലേപനം, വിവാഹം, ഈ കുദാശകൾ ഒന്നിലധികം പ്രാവശ്യം സ്വീകരിക്കാവുന്ന കുദാശയാണ്. കുർബാനയും കുംഭസാരവും കൂടെ കൂടി വേണ്ടത്ര ഒരുക്കത്തോടെ കൂടിയും സ്വീകരിക്കേണ്ടതാണ്. വിവാഹം എന്ന കുദാശയിൽ ഭാര്യയോ ഭർത്താവോ ഇവരിൽ ആരെങ്കിലും മരണത്തെ വേർപെട്ടാൽ ആവശ്യമെങ്കിൽ ഈ കുദാശ സ്വീകരിക്കാവുന്നതാണ്. ഓരോ കുദാശകൾക്കും വ്യത്യസ്തങ്ങളായ അടയാളങ്ങളും പ്രതീകങ്ങളുമുണ്ട്. ജ്ഞാനസ്നാനം സ്വീകരിക്കാനുള്ള കുഞ്ഞിനെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. കുരിശടയാളം വരച്ച് ക്രിസ്തീയ സമൂഹത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വൈദികൻ കുഞ്ഞിൻ്റെ നെഞ്ചിൽ തൈലം പൂശുന്നു. ശിശുവിൻ്റെ ശിരസിൽ വെള്ളമൊഴിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം ചെയ്യുന്നു. പുരോഹിതൻ ശിശുവിൻ്റെ ശിരസിൽ തൈലം പൂശുന്നു. വെള്ളവസ്ത്രം ധരിപ്പിക്കുന്നതിലൂടെയും കത്തിച്ച തിരി പിടിക്കുന്നതിലൂടെയും ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞിരിക്കുന്നുവെന്നും പ്രകാശമായ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നുവെന്നും അർത്ഥമാക്കുന്നു. നെറ്റിയിൽ പ്രതിഷ്ഠാ തൈലം പൂശിയും കൈവെപ്പ് ശുശ്രൂഷ നൽകിയും മെത്രാൻ സ്ഥൈര്യലേപന കുദാശ പരികർമ്മം ചെയ്യുന്നു. ഓരോ കുർബാന ആഘോഷവും കർത്താവ് ശിഷ്യന്മാരോടൊപ്പം നടത്തിയ അത്താഴത്തിൻ്റെ ആഘോഷമാണ്. അപ്പം മുറിക്കുകയും കാസ കാഴ്ചവെക്കുകയും ചെയ്യുമ്പോഴെല്ലാം ക്രിസ്തു നമുക്കായി സ്വയം സമർപ്പിക്കുന്നു. കുർബാന സ്വീകരണം വഴി നമ്മൾ ഈശോയോട് ഒന്നായിത്തീരുന്നു. കുംഭസാരം എന്ന കുദാശയിൽ പാപങ്ങൾ ഏറ്റുപറയുന്നത് വൈദികനിലൂടെ ഈശോയോടാണ്. അങ്ങനെ ദൈവത്തോടും സഭയോടും അയൽക്കാരോടും നാം അനുരഞ്ജനപ്പെടുന്നു. രോഗീലേപനം എന്ന കുദാശയിലൂടെ രോഗിക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ പാപമോചനവും വിശുദ്ധീകരണവും ശാരീരിക സൗഖ്യം ലഭിക്കുന്നു. മെത്രാൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ തിരുപ്പട്ടങ്ങളുടെ പൂർണ്ണത വൈദികന് നൽകപ്പെടുന്നു. വൈദികൻ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ദൈവജനത്തെ നയിക്കുകയും ചെയ്യുന്നു. വൈദികനാണ് വിവാഹം ആശീർവദിക്കുന്നത്. വിവാഹം സ്നേഹത്തിൻ്റെ കുദാശയാണ്. വിവാഹം എന്ന കുദാശയിലൂടെ അവർ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുകാരാകുന്നു. ഈ കുദാശകളെ പറ്റി വിശദമായി നാം വരും ക്ലാസ്സുകളിൽ പഠിക്കുന്നതായിരുന്നു. ഇനി നമുക്കൊരു വിശുദ്ധനെ പരിചയപ്പെട്ടാലോ? ഈ വിശുദ്ധന്റെ പേരെന്താണെന്ന് ആർക്ക് പറയാം? ആ മിടുക്കൻ, വിശുദ്ധ ഡൊമിനിക് സാവിയോ. സാധാരണ കുടുംബത്തിലാണ് ഈ കുഞ്ഞ് ജനിച്ചത്. മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട ഒരു കുഞ്ഞായിരുന്നു. എല്ലാ ദിവസവും അതിരാവിലെ വളരെ ദൂരം നടന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. വിശുദ്ധ കുർബാന കഴിഞ്ഞ ശേഷം ഏതാനും നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷമേ വീട്ടിലേക്ക് മടങ്ങി വരാറുള്ളൂ.
ഈശോയോടും പരിശുദ്ധ മറിയത്തോടും വിശുദ്ധ ഔസേപ്പിതാവിനോടും എന്നും പ്രാർത്ഥിച്ചിരുന്നു. ആദ്യ കുർബാന സ്വീകരണത്തിന് മുമ്പായി കുമ്പസാര നടത്തിയ വേളയിൽ ഡൊമിനിക് സാവിയോ തന്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ട് ഇപ്രകാരമാണ്: ഞാൻ കൂടെ കൂടെ കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യും. പാപം ചെയ്യുന്നതിനേക്കാൾ നല്ലത് മരിക്കുകയാണ്. ഈ വിശുദ്ധനെ പോലെ നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാം. കുട്ടികളുടെ മധ്യസ്ഥനായിട്ടാണ് തിരുസഭ ഈ വിശുദ്ധനെ ഉയർത്തിയത്. ഈശോയെ കൂടുതലായി സ്നേഹിക്കുവാനും വിശുദ്ധ ഡൊമിനിക് സാവിയോയെ പോലെ ജീവിക്കുവാനും നമുക്കും ശ്രമിക്കാം. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് ഒന്ന് ഓർത്തെടുത്താലോ? കുടാശകളെ രണ്ടായി തിരിക്കാം. അവ ഏതൊക്കെയാണ്? ഒരിക്കൽ മാത്രം സ്വീകരിക്കാവുന്ന കുടാശകളെന്നും ഒന്നിലധികം പ്രാവശ്യം സ്വീകരിക്കാവുന്ന കുടാശകളെന്നും. ഒരിക്കൽ മാത്രം സ്വീകരിക്കാവുന്ന കുടാശകൾ ഏതൊക്കെയാണ്? മാമോദീസ, സ്ഥൈര്യലേപന, തിരുപ്പട്ടം. ഒന്നിലധികം പ്രാവശ്യം സ്വീകരിക്കാവുന്ന കുടാശകൾ ഏതൊക്കെയാണ്? കുർബാന, കുമ്പസാരം, രോഗീലേപനം, വിവാഹം. ഇനി നിങ്ങൾക്ക് ആക്ടിവിറ്റി ചെയ്യാൻ ഇഷ്ടമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റി നിങ്ങളുടെ വർക്ക് ബുക്കിലെ പേജ് നമ്പർ 14 അഞ്ചാമത്തെ ചോദ്യം വായിച്ച് ചിത്രങ്ങൾ നിന്ന് ഒരിക്കൽ മാത്രം സ്വീകരിക്കാവുന്ന കുടാശ ഏതെന്ന് കണ്ടെത്തി അവയുടെ പേരെഴുതി നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. എല്ലാവരും അയച്ചു കൊടുക്കുമല്ലോ. ദൈവം നമുക്ക് നൽകിയ എല്ലാ നന്മകൾക്കും നമുക്ക് നന്ദി പറയാം. എല്ലാവരും കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് ഈശോയെ അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ആത്മാവിനെ എല്ലാ പാപങ്ങളിൽ നിന്നും അകറ്റി ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി. ഈശോയെ സ്തുതി.